ഹലോ, എല്ലാവർക്കും ശ്രീമു ക്രിയേഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നേക്കുന്നത് ഒരു സ്പെഷ്യൽ ചമ്മന്തി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ അതിന് വേണ്ടത് ചെറിയൊരു സവോള ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് ചെറുതാക്കിയിട്ട് കുനുക്കുനാന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കണം. വീട്ടിൽ ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന കേട്ടോ. പിള്ളേർക്കിത് കണ്ടു കഴിഞ്ഞാൽ വേറെ ഒരു കറിയും വേണ്ട, ചുമ്മാ വേണേൽ ഇത് കോരിയെടുത്ത് തിന്നോളൂ. അപ്പം അത്രയ്ക്ക് വലിയ ഇഷ്ടമാണ്. നമ്മുടെ വീട്ടിൽ എന്നും കറി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അങ്ങനെ ഇല്ലാത്ത ദിവസം നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന ഒരു ചെറിയ ചമ്മന്തി കേട്ടോ ഇത്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് ഒരുവിധം എല്ലാവർക്കും അറിയാൻ മതിയാവും കേട്ടോ. എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സവോള വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലും ചെറുതാക്കി അരിഞ്ഞെടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഫിംഗർ ക്യാപ്പ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതിലും ചെറുതാക്കാത്തത്. കാരണം കയ്യെങ്ങാനും മുറിഞ്ഞു പോകുന്ന ഒരു പേടി കാരണമാണ് ഞാനിത് ചിത്രമാക്കിയത് കേട്ടോ. ഇതിലും ചെറുതാക്കി അരിയണതാണ് ഏറ്റവും നല്ലത്. നമ്മൾ എല്ലാം കൂടി മിക്സ് ചെയ്ത് വരുമ്പോൾ ടേസ്റ്റ് കൂടും. സവോള ഒരുപാട് ഇഷ്ടപ്പെടുന്നവർക്കില്ലേ, എന്താ ഈ സവോളം കൂടി എടുക്കുക കേട്ടോ. പിന്നെ വേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക് ഇതുപോലെ തന്നെ ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കണം. പിള്ളേർക്ക് കൊടുക്കുന്ന സമയത്ത് ഞാൻ ഇത്രയും മുളകിടില്ല കേട്ടോ. ഇതിൻ്റെ പകുതീൻ്റെ പകുതിയേ ഞാൻ ഇടാറുള്ളൂ. അവർക്ക് അത്ര എരിവ് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് അത് അത്രയും ഇടുന്നത് കേട്ടോ. ഇനി വേണ്ടത് തക്കാളിയാണ് കേട്ടോ. തക്കാളി നമ്മൾ സവോള അരിഞ്ഞില്ല, അതുപോലെ തന്നെ ചെറുതാക്കി അരിഞ്ഞെടുക്കുക. തക്കാളി എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നല്ല പഴുത്ത തക്കാളി നോക്കി തന്നെ എടുക്കണം കേട്ടോ. എന്നെന്താ വെച്ചാൽ നല്ല ടേസ്റ്റ് കിട്ടണമെങ്കിൽ നല്ല പഴുത്ത തക്കാളി തന്നെ വേണം. അപ്പോൾ നമ്മുടെ തക്കാളിയും സവോളയും മുളകൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ അതിന് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. സ്പൂണിനേക്കാളും നല്ലത് നമ്മളെ കൈ വെച്ച് തിരുമ്മിയെടുത്താൽ സൂപ്പറായിരിക്കും കേട്ടോ. ഇതിനെ സ്പൂണിനെ കൊണ്ട് ഇളക്കുന്നേക്കാളും നല്ലതാണ് കൈ കൊണ്ട് തിരുമണത്. അപ്പോൾ ടേസ്റ്റ് കൂടുകയും ചെയ്യും കേട്ടോ. നമ്മുടെ തക്കാളി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ദിവസം ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തി തന്നെയാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ കൂടെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു വരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.